ആ നാടൻ മീനുകളായിട്ടോ തൊടുവട്ടിയിൽ എത്തിക്കട്ടോ തട്ടുമ്പിൽ ഇപ്പൊ മീൻ കയറ്റിയും പപ്പൻസൊക്കെ 320 പീസ് അടിക്കാൻ പോകുന്നത്. ഓല മീനൊക്കെ ഓലന്റെ പീസ് കൊണ്ടവർക്ക് നേരം കൊണ്ട് വന്നിട്ടോ 300 റുപ്യ ഓലന്റെ പീസ്. കേതലിന്റെ പീസൊക്കെ 300 റുപ്യ കിട്ടോ. ബാക്കി 140 റുപ്യ കൊടുക്കും. 140 റുപ്യ നല്ല വലിപ്പമുള്ള മേടിയനയില്ല. 120 റുപ്യക്ക് ചക്കമുള്ളന് 120 റുപ്യക്ക് ചക്കമുള്ള അരിമ്പ് പോലത്തെ ഒരു കിലോ സൈസുള്ള പക്ക ക്വാളിറ്റി ഉണ്ട്. അതൊന്നും കണ്ടമാനല്ല. നമ്മൾ കുറെ ഉണ്ട് നമ്മളെ ആൾക്കാരെ പടിയാക്കുന്നില്ല. കുറച്ചേ ഉള്ളൂ. നല്ല സാധനമാണ്. വേഗം പോകുന്നുണ്ട്. പിന്നെ വേഗം പോകുന്നില്ല കേട്ടോ. 300 റുപ്യ വെൽപ്പള കൂന്തള് 280 രൂപ. 280 റുപ്യ കേട്ടോ. വലിയ എക്സ്പോർട്ടിംഗ് കൂന്തൽ കേട്ടോ. ആവോലി വലുതാ 320 റുപ്യ. 320 റുപ്യക്ക് ആവോലി. 320 റുപ്യക്ക് ആവോലി. 320 റുപ്യ മഞ്ഞൊന്നും അടിക്കാത്ത സാധനം. നല്ല അടിപൊളി വലാമിച്ച മീൻ കേട്ടോ. 320 റുപ്യ. വലുത് 160 രൂപ. പവർ ആയില്ലോ. ഇന്നത്തെ സ്പെഷ്യൽ സാധനം വലിയ മാന്തള് 300 റുപ്യ ഫ്രഷ് മാന്തള്. ഇനിതാ ചെറുതല്ല മേടിയൻ ആവോലി 240 റുപ്യ. 40 റുപ്യക്ക് ആവോലി. ഇന്നലത്തെ പോലത്തെ കുഞ്ഞമത്തിലോട്ടോ. കുറച്ച് വലിപ്പമുള്ള 1.5 കിലോ 100 റുപ്യക്ക്. ഇനിതാ ശീലാവ് തിണ്ട രാവിലെ തന്നെ 120 റുപ്യ. രാവിലെ തന്നെ വറ്റ രാവിലെ തന്നെ 120 റുപ്യ. മാന്തള 1 കിലോ 60, 2 കിലോ 100. അതേ ഓഫർ. എല്ലാ മീനുകളും വേറെ കയറാനുണ്ട് കേട്ടോ. ഇപ്പൊ ബാക്കിയുള്ള വീഡിയോ എടുത്ത് വിട്ടാരാം കേട്ടോ. നല്ല അടിപൊളി തള മീൻ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പീസ് അടിപൊളി തളമീൻ. തളമുണ്ട്, പപ്പൻസ് ഉണ്ട്. 200 റുപ്യ കിട്ടോ. ഈ വലിയ തളയും കൊടുക്കുന്നത് കേട്ടോ. കഷ്ണമീനുകളായിട്ടോ. നല്ല അടിപൊളി നെയ്മീൻ പപ്പൻസിന്റെ 320 റുപ്യക്ക് പപ്പൻസ്. ഓഫറായിട്ട് പപ്പൻസ് കൊടുത്ത സാധനമാണ്. ഇന്ന് 320 റുപ്യ. പിന്നെ തള വേണമെങ്കിൽ 340 റുപ്യക്ക് കേതൽ 300 റുപ്യക്ക് കേതൽ കേട്ടോ. എല്ലാ ഐറ്റംസും കേതൽ ഫുള്ള് കാണുന്നുണ്ടെങ്കിൽ 200 റുപ്യക്ക് ഫുൾ പീസ് കേട്ടോ. ഫുൾ മീൻ 200 റുപ്യ ഉള്ളൂ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോന്നോളൂ കേട്ടോ.